നമ്മളൊരു കിടിലൻ വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്, ചിക്കൻ മോമോസ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഓൾ പർപ്പസ് ഫ്ലോർ അല്ലെങ്കിൽ മൈദ 2 കപ്പ്, അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം ചപ്പാത്തി പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കണം. ഇനി നമുക്ക് ഫില്ലിങ്സിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. 2 പച്ചമുളക്, മല്ലിപ്പൊടി, കുരുമുളക് പൗഡർ, ജിഞ്ചർ, ഗാർലിക്, പിന്നെ ഒരു കൊളുന്ത് കറിവേപ്പില. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചിക്കൻ ആണ്. അതെടുത്ത് മിക്സി ജാറിലിട്ട് നന്നായി അടിച്ചെടുക്കുക. ഈ മിക്സിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ കറിവേപ്പില, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായി കുഴച്ചെടുക്കുക. എടുത്തു വെച്ചിരിക്കുന്ന മൈദയുടെ കൂട്ട് ഇതുപോലെ പരത്തിയെടുത്ത് കയ്യിലേക്ക് വെച്ച് ചിക്കൻ ഫില്ലിങ്സ് നിറച്ച് ഇതുപോലെ മടക്കി മടക്കി എടുക്കുക. ഓരോന്നും ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് 25 മിനിറ്റ്സോളം നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം.